പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. കൊട്ടിലാസ് വ്ളോഗിൻ്റെ 2022 ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലത്താണുള്ളത്. മറ്റോടെയല്ല, നമ്മളെ സ്വന്തം റാസൽ ഖൈമയിലെ മാർജാൻ ഐലൻഡിലെ ഇക്കുറി ഏറ്റവും നീളം കൂടിയതാണെന്നറിയില്ലേ. എന്തായാലും വർഷങ്ങളായിട്ട് നാലഞ്ച് വർഷങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ന്യൂ ഇയറിന് ഗംഭീര വെടിക്കെട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് റാസൽ ഖൈമയിലെ മാർജാൻ ഐലൻഡ്. അപ്പോൾ മാർജാൻ ഐലൻഡിലെ വെടിക്കെട്ട് ആ ഏരിയയിലോട്ട് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെ മാറി ഒരു ബീച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ പുതുവർഷത്തിലേക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ ഉമ്മൽക്കോയിലെ മാൻഗ്രൂവ് ബീച്ചിലായിരുന്നു ആഘോഷിച്ചത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ആഘോഷിക്കാനുള്ള സാഹചര്യം ഒത്തില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഫാമിലി ആയിട്ടാണ്, ഫാമിലിയും എല്ലാവരും കൂടി ഉണ്ട്. അവരെല്ലാം ബീച്ചിൻ്റെ അടുത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വണ്ടിയിൽ വന്ന് ഇൻട്രോ ചെയ്യുന്നത്. എന്തായാലും പുതിയൊരു വർഷം എല്ലാവർക്കും ആശംസിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം കൊറോണയും ഒക്കെ ആയി രണ്ട് വർഷങ്ങളായി നമ്മൾ ആരും ആഘോഷിക്കാതെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും നമുക്കൊക്കെ അതിൽ നിന്നൊക്കെ ഒരു കുറച്ച് ഒരു റിലാക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഒമിക്രോൺ എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ ബാക്കിൽ തന്നെ സാധനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കെയർ ചെയ്യുക. നമ്മൾ പഴയ പോലത്തെ തന്നെ വലിയ വ്യാപനങ്ങളില്ലാതെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബീച്ചിൽ ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം തന്നെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമ്പ് ചെയ്ത കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വർഷത്തെ പുതിയ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ലെറ്റ്സ് ഗോ. ഞങ്ങൾ പോയിട്ടുള്ളത് അവിടെ തന്നെ റാസൽ ഖൈമ അൽമാർജൻ ഐലൻഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടുള്ള അൽഹംറ വില്ലേജിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഒരു ചെറിയ ബീച്ചിലാണ്. കാരണം ഇതിനു മുമ്പേ നമ്മൾ ആദ്യത്തെ വർഷം 2018 തോന്നുന്നു ആദ്യത്തെ വർഷവും ഞങ്ങൾ പോയിരുന്ന അതേ സ്ഥലം തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്നാൽ മനോഹരമായി കാണാം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോഴേക്കും അവിടെ ഒരുപാട് ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്തായാലും കുറച്ച് നേരം 12 വരെ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് നേരത്തെ പോയി. കാരണം മറ്റ് ഭാഗങ്ങളിലോട്ട് നമുക്ക് എങ്ങനെ അടുക്കാൻ പറ്റുന്നൊരു സ്ഥിതിയായിരുന്നില്ല. കാരണം അത്രയധികം ആളുകൾ തലേത്തെ ദിവസം തന്നെ പോയി ഫാമിലി ആയിട്ട് അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയമെന്ന് പറയുന്നത് 8 മണിയാകുമ്പോണിക്കാണ് അവിടെ. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ടേക്ക് ട്രാഫിക് ബ്ലോക്ക് കാരണം അടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആളൊഴിഞ്ഞ ഒരു സ്ഥലം നോക്കി വന്നത്. വരുമ്പോഴേക്കും അവിടെയും നല്ല ആൾക്കാരായിരുന്നു. എന്തായാലും പുതുവർഷത്തിൻ്റെ എല്ലാ നന്മയും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ക്യാമ്പ് ചെയ്തിരിക്കുന്നു. അവരോടൊപ്പം പലതരത്തിലും പല കളികളും പല പാട്ടുകളും നൃത്തങ്ങളും ഒക്കെയായ ആളുകളെല്ലാം തന്നെ ആഘോഷിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം മാത്രമുള്ള ഒരു നല്ല സമയം. അപ്പോൾ എല്ലാവരുടെ മനസ്സിൽ പോസിറ്റീവ് വൈബും മാത്രമുള്ള ഒരു സ്ഥലം. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ നമ്മളും ഒരു വലിയ സന്തോഷത്തിലേക്ക് മാറും. കുട്ടികളെല്ലാവരും തന്നെ നല്ല രീതിയിൽ ആസ്വദിച്ചു. അവരെല്ലാവരും തന്നെ അവരുടേതായ കളികളിൽ ഏർപ്പെട്ടു. അങ്ങനെ നമ്മളെല്ലാവരും 12 വേണ്ടി ഈ വെയിറ്റ് ചെയ്തു. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ അൽമാർജാൻ ഐലൻഡിലെ ലോകത്തിൻ്റെ ഏറ്റവും എന്താണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടാൻ പോകുന്ന കരിമരുന്ന് പ്രയോഗം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാതോർക്കാം. ആകാശത്ത് ഒരു ഗോപുരം പോലെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതി കാണിക്കുന്നത് കാണാം. അതൊരു ഡ്രോണിൽ അവർ സൃഷ്ടിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ കഥകൾ ഞാൻ ഇതിൻ്റെ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും വെടിക്കെട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ വളരെ ദൂരെയായതുകൊണ്ട് തന്നെ ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്കത് അതിൻ്റേതായ അർത്ഥത്തിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് മാത്രം ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു വളരെ അടുത്തു നിന്നുള്ള മറ്റൊരാൾ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ പെർമിഷനോടുകൂടി തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ ആസ്വദിക്കുക. രണ്ടായിരത്തി 2017 മുതൽക്കാണ് റാസൽ കൈമ അൽമാർജൻ ഐലൻഡിൽ ഇത്രയും വിപുലമായിട്ടുള്ള ഒരു കരിമരുന്ന് പ്രയോഗത്തെക്കുറിച്ച് അവർ ആലോചിക്കുന്നത്. റാസൽ കൈമയിലെ തന്നെ വിവിധ മന്ത്രാലയങ്ങൾ, അതായത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അങ്ങനെയുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരൊക്കെ ചേർന്നിട്ടുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കരിമരുന്ന് പ്രയോഗം എന്ന് പറയുന്നത്. 2019 ആദ്യത്തെ വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കപ്പെടുന്നത്. അതായത് ഏറ്റവും നീളം കൂടിയ കരിമരുന്ന് പ്രയോഗത്തിന്, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കരിമരുന്ന് പ്രയോഗം എന്നുള്ള റെക്കോർഡ് 2019 ലഭിക്കുന്നത്. കാരണം 4.2 കിലോമീറ്റർ ദൂരത്തിൽ ഒരേ സമയത്ത് ഒരേ എത്രയും ദൈർഘ്യത്തിൽ ഒരേ സമയത്ത് പടക്കം പൊട്ടിച്ചാണ് ആദ്യത്തെ റെക്കോർഡ് ഇവർ സ്വന്തമാക്കുന്നത്. രണ്ടാമത്തെ റെക്കോർഡ് എന്ന് പറയുന്നത് 2021 ഏറ്റവും ദൈർഘ്യമേറിയ പടക്കം കൊണ്ടുള്ള ആകാശ വെള്ളച്ചാട്ടം. അതായത് ഡ്രോണുകൾ 1400 ഡ്രോണുകൾ ആകാശത്ത് നിർത്തി അതിൽ നിന്നും കരിമരുന്ന് കൊണ്ടുള്ള വെള്ളച്ചാട്ടം സൃഷ്ടിച്ചാണ്, ഏറ്റവും നീളം കൂടിയ വെള്ളച്ചാട്ടം സൃഷ്ടിച്ചതിനാണ് രണ്ടാമത്തെ റെക്കോർഡ് കരസ്ഥമാക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ 2022 വരുമ്പോൾ രണ്ട് വേൾഡ് റെക്കോർഡാണ് ഈ ഒരു കരിമരുന്ന് പ്രയോഗത്തിൽ ഇന്നത്തെ ദിവസം പിറക്കാൻ വേണ്ടി പോകുന്നത്. അത് ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഏറ്റവും ഉയരം കൂടിയ ഏരിയൽ ഫയർവർക്സിനുള്ള അവാർഡാണ്. അതായത് ഏറ്റവും ഉയരത്തിൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടു, നീളത്തിൽ പോയി ഒരു ഗോപുരം പോലെ പൊട്ടി വിരിയുന്ന ഒരു കരിമരുന്ന് പ്രയോഗം. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉയരമെന്ന് പറയുന്നത് 1 കിലോമീറ്ററിലും മേലെയാണ്. 1055 മീറ്ററാണ് അതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. അത് രണ്ടാമത്തെ വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് 452 മൾട്ടി റോട്ടർ ഡ്രോണുകൾ ഒരേ സമയം പ്രോഗ്രാം ചെയ്ത് റിമോട്ടിൽ പ്രവർത്തിപ്പിച്ച് ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതി കാണിക്കുന്നതിനാണ് രണ്ടാമത്തെ വേൾഡ് റെക്കോർഡ് പിറക്കാൻ വേണ്ടി പോകുന്നത്. അതിനായി നിരവധി പൈറോടെക്നിക്സ് സാങ്കേതിക വിദഗ്ധരും വയർലെസ് സാങ്കേതിക വിദ്യയിലും ഒക്കെ പ്രവർത്തിച്ച് ഗംഭീരമാക്കിയ ഒരു സംഭവമാണത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഒരു എന്താ പറയുക ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ഫിൽ ഗ്രൂസി എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവമാണ് ഇതിൻ്റെ പിന്നിൽ. ന്യൂയോർക്കിലും വെർജീനിയയിലും ഒക്കെ ഉള്ള ഫാക്ടറികളിൽ ഏകദേശം 7000 ഹ്യൂമൻ അവറുകൾ, അതായത് 7000 മണിക്കൂറുകൾ അടക്കം എടുത്തുകൊണ്ടാണ് ഇതിൻ്റെ എന്താണ് പ്രിപ്പറേഷനിലൊക്കെ നടന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു 12 മിനിറ്റ് കലഹ പരിപാടിക്കായി വേണ്ടി എത്രമാത്രം കഠിനാധ്വാനമാണ്
ഇത് നടത്തിയിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ശരിക്കും പറഞ്ഞാൽ ഏതൊരു ഉത്തമ കലാസൃഷ്ടിയുടെയും പിന്നിൽ എത്രമാത്രം കഠിനാധ്വാനവും സർഗവൈഭവവും ഒക്കെ ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ്. ഏതൊരു കലയും നമ്മൾ ആസ്വദിച്ച് കൈയടിച്ച് ആസ്വദിച്ച് പോകുന്നതിനപ്പുറം അതിൻ്റെ പിന്നിലുള്ള പ്രാണവേദനയും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ച കലാകാരന്മാരെയും സാങ്കേതിക പ്രവർത്തകരൊക്കെ ഒരു നിമിഷമെങ്കിലും നമ്മൾ ആലോചിക്കുന്നതിൽ തെറ്റില്ല.
റാസൽ ഖൈമയിലെ ഈ ഒരു ആകാശ വെടിക്കെട്ട് കല മാമാങ്കം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഈ ഒരു ചരിത്ര സംഭവം ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ, റെക്കോർഡുകൾ ഭേദിക്കപ്പെടട്ടെ. ലോകത്തിൻ്റെ നെരുകയിൽ സുവർണ ലിപികളാൽ റാസൽ ഖൈമയുടെ നാമം എഴുതപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലോകത്തിലെ എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും നന്മയും സന്തോഷവും സ്നേഹവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ബൈ ബൈ. ബിജു കൊട്ടില ഫ്രം കൊട്ടിലാസ് വ്ലോഗ്.